കരിങ്കൊടിയും കറുത്ത മാസ്കും തെരുവിലിരമ്പുന്ന സമരങ്ങളും കണ്ട് വല്ലാതെ അങ്ങ് വെപ്രാളപ്പെടുന്ന നേതാക്കൾ സമരങ്ങളിലൂടെ മാത്രം വളർന്ന പാർട്ടിയുടെ ഭൂതകാല ചരിത്ര പുസ്തകം എടുത്തൊന്ന് വായിക്കണം. പുന്നപ്രയുടെ പുന്നാരങ്ങൾ, വയലാറിന്റെ വസന്തങ്ങൾ, കൂത്തുപറമ്പിൻ ധീരന്മാർ, വെള്ളടി വെട്ടി വരുന്നു ഞങ്ങൾ എന്നൊക്കെയുള്ള മുദ്രാവാക്യങ്ങൾ ഒന്നുകൂടി ഒന്ന് മുഷ്ടി ചുരുട്ടണം. ആ പുസ്തകത്തിൽ പുന്നപ്ര വയലാറെന്നും കയ്യൂരെന്നും കരിവള്ളൂരെന്നും ഒഞ്ചിയമെന്നും ചോര കൊണ്ടെഴുതിയത് കേവലം സ്ഥലനാമങ്ങളല്ല എന്ന് ഫേസ്ബുക്കിൽ ഇന്നലെ കുരുത്ത ചെറുബാല്യക്കാർക്ക് അറിയില്ലെങ്കിലും EP ജയരാജനടക്കം നേതാക്കൾക്ക് ഓർമ്മ വേണം. അല്ലെങ്കിലും ഈ പ്രതിഷേധങ്ങളോട് ചതുർത്ഥി ഈ സമരകാലത്ത് മാത്രം തുടങ്ങിയതല്ല. കേരള വിരുദ്ധ സമരക്കാരുടെ നെടുമ്പുറത്തൊരു തീവ്രവാദ ചാപ്പ് കുത്തിയത് കേരളം കണ്ടതാണ്. വികസന വിരുദ്ധ വിദ്രോഹ സഖ്യമെന്നും വിമോചന സമരബാക്കികളെന്നും ദയാരഹിതം അധിക്ഷേപിച്ചത് കേരളം കേട്ടതാണ്. പരിസ്ഥിതി പ്രവർത്തകരുടെ ഓഡിറ്റെന്നും പറഞ്ഞൊരു ആഭാസം അവിടെ കണ്ടതാണ്. അതിനു മുൻപ് സെക്രട്ടേറിയറ്റിന് മുന്നിലെ PSC ഉദ്യോഗാർത്ഥികളുടെ പട്ടിണി സമരകാലത്തും കേട്ടതല്ലേ നുഴഞ്ഞുകയറ്റമെന്നൊരു റിഗ്രസീവ് വായ്ത്താരി. ബാരിക്കേഡിന് മുകളിൽ കയറി നിൽക്കുന്ന ഒരു യൂത്ത് കോൺഗ്രസ് പെൺകുട്ടിയുടെ ചിത്രമെടുത്തിട്ട് ലൈംഗികാധിക്ഷേപങ്ങളിൽ പൂണ്ടുവിളയാട്ടം നടത്തുന്ന മുഖമില്ലാ കൂട്ടം. ഇടതുപക്ഷ ഹൃദയപക്ഷമല്ലത്, വലതുപക്ഷം പോലുമല്ലത്, അങ്ങേയറ്റം അധമപക്ഷമാണ്. ദാ വരുന്നു മുഖ്യമന്ത്രി, മാറി നിൽക്ക്. മാസ്ക് കഴിക്കുന്ന ഉഗ്രശാസനയ്ക്ക് മുന്നിൽ ഓംബ്ര എന്ന് റാൻമോളി നിൽക്കാൻ സഖാവേ, ഇത് കൊറിയയല്ല, കേരളമാണ്, ജനാധിപത്യ കേരളം.